ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സിന്ധൂസ് വേൾഡ് ഓഫ് മ്യൂസിക് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഫ്രൂട്ട് കസ്റ്റർഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റണതും അതേസമയം വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഈ ഫ്രൂട്ട് സലാഡ് വിത്ത് കസ്റ്റർഡ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 കപ്പ് ഫുൾ ഫാറ്റ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കുകയാണ് കൂടുതൽ നല്ലത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ കസ്റ്റാർഡിന്, ഫ്രൂട്ട് കസ്റ്റാർഡിന്. ഇനി നമുക്ക് ഈ പാലൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് തിളപ്പിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അടി പിടിക്കാണ്ട് നോക്കണം. എന്നാലാണ് നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ പാലൊന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് ഞാനിവിടെ ഒരു 1/2 കപ്പ് പാല് ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വാനില ഫ്ലേവറുള്ള കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. വാനില ഫ്ലേവറാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുക. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത്, കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇവിടെ മാറ്റി വയ്ക്കാം. ഈ സമയത്ത് പാല് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അടി പിടിക്കാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പാലൊന്ന് തിളച്ച്. അപ്പോൾ നമ്മൾ എപ്പോഴും എടുക്കാറുള്ള അളവ് ഗ്ലാസ്സിൽ, സാധാരണ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ എപ്പോഴും എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഗ്ലാസ്സാണോ അതിനനുസരിച്ച് 2 കപ്പ് പാല് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ പാല് ഇവിടെ തിളച്ച് വരാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് പാലിൻ്റെ മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പം 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ പാൽ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡറും പാലും കൂടി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇത് കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് ചേർക്കുമ്പോൾ പാൽ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ പാല് പെട്ടെന്ന് തന്നെ കുറുകി വരും. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ കസ്റ്റാർഡ് പൗഡർ മിക്സ് ഇതിലേക്ക് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ തന്നെയാണ് എപ്പോഴും ഇരിക്കണത്. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ഈ പാല് നന്നായിട്ടൊന്ന് കുറുക്കി വരണം. അതുവരയ്ക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഈ പാലിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണും കൂടിയും പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൽ വന്നിട്ടില്ല, അപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മൊത്തം നമ്മൾ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി പാലൊന്ന് നന്നായിട്ട് കുറുകി വരട്ടെ. അതുപോലെ തന്നെ ഈ കസ്റ്റാർഡ് പൗഡറിൻ്റെ ഒരു പച്ച കുത്തൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പോയി വരട്ടെ. തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു 3 ഡ്രോപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇത് ചേർക്കുമ്പോൾ ഒന്നും കൂടി നമ്മുടെ ഈ ഫ്രൂട്ട് കസ്റ്റാർഡിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ പാലിവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഈ പാലിൻ്റെ മിക്സ് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഈ പാത്രത്തിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് നന്നായിട്ട് തിക്കായി വരും, ചൂടാറി വരും. അപ്പോൾ പാല് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് തണുത്ത് വരട്ടെ. ആ സമയത്ത് ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ഫ്രൂട്ട്സാണോ താല്പര്യമുള്ളത് ആ ഫ്രൂട്ട്സ് എടുക്കാവുന്നതാണ്.
അപ്പം ഞാനിവിടെ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് സ്ട്രോബെറി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്, പച്ചമുന്തിരി കുറച്ച് എടുത്തിട്ടുണ്ട്, പിന്നെ മാതളം ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്രയും ഫ്രൂട്ട്സാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ ഫ്രൂട്ട്സാണോ ഉള്ളത്, നിങ്ങൾക്ക് ഏതൊക്കെ ഫ്രൂട്ട്സാണോ ഇഷ്ടമുള്ളത് അതൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് മുഴുവനും ചേർക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ കട്ട് ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കസ്റ്റേർഡ് മിൽക്കിൻ്റെ അനുസരിച്ച് നമ്മൾ ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആപ്പിൾ ഞാൻ തൊലി കളഞ്ഞിട്ടാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ തണുപ്പിച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇതേപോലെ മുറുക്കിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല തണുപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ തണുപ്പോട് കൂടിയിട്ട് ഫ്രൂട്ട് സലാഡ് കഴിക്കുകയാണ് കൂടുതൽ നല്ലത്. ഇനി തണുപ്പ് താല്പര്യമില്ലാത്തവർക്ക് തണുപ്പില്ലാണ്ട് കഴിക്കാം. ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ്, അതായത് കണ്ടൻസ്ഡ് മിൽക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം. അപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സിലേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഫ്രൂട്ട്സിലും നല്ല ഒരു മധുരം ഉണ്ടായിരിക്കും. അപ്പോൾ ഫ്രൂട്ട്സും കണ്ടൻസ്ഡ് മിൽക്കും കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കാം. അപ്പോൾ നന്നായി തണുക്കട്ടെ. ഇത് മിൽക്ക് കസ്റ്റാർഡ് ഇവിടെ നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെച്ചിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ ഇതിലേക്ക് നമുക്ക് കസ്റ്റാർഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാകത്തിനനുസരിച്ച് ഫ്രൂട്ട്സിനനുസരിച്ച് നമ്മുടെ കസ്റ്റാർഡ് മിൽക്ക് ഒഴിച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തണുപ്പ് ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ കഴിക്കാവുന്നതാണ്. അപ്പം ഞാനിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുകയാണ്. നന്നായിട്ട് തണുത്ത് വരുമ്പോൾ നമുക്കിത് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ഫ്രൂട്ട് സലാഡ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇവിടെ നന്നായിട്ട് അത് തണുപ്പൊക്കെ ആയിപ്പോൾ നന്നായിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും താങ്ക് യു.